വെൽക്കം ബാക്ക് ടു നസാറ. ബൈ വൺ ഗെറ്റ് വൺ ഫ്രീ ഓഫർ. ഞങ്ങൾ ഈ മനോഹര ഔട്ട്ഫിറ്റ് കണ്ടു, വളരെ കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ തന്നെ വാങ്ങൂ, ഓഫർ ലിമിറ്റഡ് ആണ്. സോഫ്റ്റ് ഡെനിം ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻ ആണ്. ഇത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫിറ്റിംഗ്സ് ആണ്. ഡിഫറെൻറ്റ് കളേഴ്സ് ആൻഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു യോക്ക് സൈഡിലാണെങ്കിലും ദാമൻ സൈഡിലാണെങ്കിലും നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലാസോ ബോട്ടോ ആണ് വന്നിരിക്കുന്നത്. പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡോ സ്ട്രിങ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബാക്കിലാണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും കെട്ടി അഡ്ജസ്റ്റബിൾ ചെയ്യാവുന്നത് കൊണ്ട് തന്നെ M മുതൽ XXL വരെയുള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രീ സൈസാണിത്. ഡിഫറെൻറ്റ് കളേഴ്സിലും പാറ്റേണിലുമാണ് ഇത് വന്നിരിക്കുന്നത്. ഫ്രീ സൈസിൽ വരുന്ന പ്ലാസോ ബോട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ താഴെയാണെങ്കിലും ആ ഒരു ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓഫർ ലിമിറ്റഡ് ടൈം വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ആക്കി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ.